ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ് കാണിക്കുന്നത്. നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ 100% പ്യുവർ ഇൻസ്റ്റാ ഗ്ലോ പൗഡറിൻ്റെ ആണ് അൺബോക്സിംഗ് ആണ് കാണിക്കുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. എൻ്റെ ഫേസിൽ ഒരുപാട് പിമ്പിൾസ് വന്ന ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ നമ്മളുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് കിട്ടും എന്നൊക്കെയാണ് ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മളുടെ ഗുഡ് വൈബ്സിൻ്റെ സൈറ്റിൽ നിന്ന് തന്നെയാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പ്രൈസ് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രൈസ് 325 രൂപയാണ്. എനിക്ക് 300 രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അധികം വൈകാതെ തന്നെ ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ എന്തായാലും പറയുന്നതായിരിക്കും. താങ്ക്